അനശ്വരം എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് ശ്വേത മേനോൻ. എന്നാൽ അന്ന് ശ്വേതയെ മലയാളി പ്രേക്ഷകർ സ്വീകരിച്ചിരുന്നില്ല. ശേഷം ബോളിവുഡ് സിനിമകളിൽ സജീവമാവുകയും മോഡലിംഗ് രംഗത്തെ താരമായി ശ്വേത മാറുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ രണ്ടാം വരവിൽ ശ്വേത മലയാളികളുടെ പ്രിയങ്കരിയായി മാറി. നടിക്കുന്ന നിരവധി ആരാധകരുമുണ്ട്. എന്നാൽ ശ്വേത തൻ്റെ വിവാഹബന്ധം വേർപെടുത്തുവാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. പൊളിറ്റിക്സ് കേരള എന്ന മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഭർത്താവ് ശ്രീവത്സൻ മേനോനും ശ്വേത മേനോനും ഇപ്പോൾ വേർപിരിഞ്ഞാണ് താമസം എന്നും ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രശസ്ത തിരക്കഥാകൃത്തും നടനുമായ ബോബി ബോൺസാലയാണ് ശ്വേത ആദ്യം വിവാഹം കഴിച്ചത്. 2004 ഈ വിവാഹം. എന്നാൽ ബന്ധം പാതി വഴിക്ക് വെച്ച് അവസാനിച്ചു. ബോബി ബൈപോളാർ ഡിസോർഡർ എന്ന മാനസിക പ്രശ്നം അനുഭവിച്ചിരുന്നുവെന്നും ബോബിയുടെ കുടുംബവുമായി ഒത്തുപോകുവാൻ കഴിയുമായിരുന്നില്ല എന്നും ശ്വേത തന്നെ പിന്നീട് വ്യക്തമാക്കി. ആദ്യ വിവാഹം ഡിവോഴ്സിൽ കലാശിച്ചതിന് ശേഷം ശ്വേത സിനിമാ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. രതി നിർവേദത്തിൻ്റെ റീമേക്കിൽ പ്രത്യക്ഷപ്പെട്ട നടി മലയാള സിനിമയിലേക്ക് ശക്തമായ ഒരു തിരിച്ചുവരവാണ് നടത്തിയത്. ശേഷം നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. തമിഴിലും ശ്വേത സജീവമായിരുന്നു. 2011 ശ്വേത ശ്രീവത്സൻ മേനോനെ ഭർത്താവായി സ്വീകരിച്ചത്. ഇവർക്കിന്നൊരു മകളുമുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ശ്വേത രണ്ടാം വിവാഹബന്ധവും വേർപ്പെടുത്തുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവന്നിരുന്നു. ശ്വേതയെന്ന് ആ വാർത്ത നിഷേധിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇക്കുറി നടി പ്രതികരിച്ചിട്ടില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ശ്വേതയും കുഞ്ഞും ഭർത്താവ് ശ്രീവത്സൻ മേനോനിൽ നിന്നും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത് അത്രേ. വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും താരത്തിൻ്റെ ആരാധകരെ ഇത് ഏറെ വിഷമിപ്പിച്ചിരിക്കുന്നു. ശ്വേത മേനോൻ എന്ന നടിയെക്കുറിച്ച് നിങ്ങൾ പ്രേക്ഷകർക്ക് എന്താണ് പറയുവാനുള്ളത്? കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.